ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാം സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് നമ്മൾ ശരിക്കും വീഡിയോസൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും ഫോണിലെടുക്കുന്നൊരു വീഡിയോസായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഡെസ്പായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പപ്പു വന്നിട്ട് ഡെഡായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് അതിൻ്റെ അടിയിൽ നമ്മൾ പ്രതീക്ഷിച്ചത് ഞാൻ ചുമ്മാ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പപ്പുവിനെ സ്ഥിരം നമ്മൾ വീഡിയോസിലൊക്കെ കാണിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എല്ലാവരും അറിയിക്കാമെന്ന് കരുതി. അപ്പോൾ ആ രീതിയിലൊരു പോസ്റ്റ് ഇട്ടതാണ്. പക്ഷേ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. ഒത്തിരി പേര് അതിൻ്റെ കമൻസിലൂടെ, അതല്ലാണ്ട് നമ്മളെ വിളിച്ചും അല്ലാണ്ട് വാട്സാപ്പിലൂടെയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. എന്തായാലും എല്ലാവരുടെ ആ ഒരു കൺസേൺസിനോട് എന്തായാലും അത്ര അധികം പപ്പുവിനോട് എല്ലാവരും കൺസേൺഡ് ആയിരുന്നു. എനിവേ അതിൻ്റെ ഒരു റീസണും കാര്യങ്ങളും നമ്മൾ പറയാനായിട്ട് ഇത് ലേറ്റായത്, ഒന്ന് ശരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു. നമുക്ക് വീഡിയോസൊന്നും ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടൊരു എന്താ പറയുക, അതിനുള്ളൊരു ഇത് സെറ്റായില്ല. അപ്പോൾ പിന്നീട് അതിന് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അതിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പിന്നീട് ആ റിപ്പോർട്ട് കിട്ടാനായിട്ട് എനിക്ക് ഇത്തിരി ലേറ്റായി. ഇടയ്ക്ക് ശനി ഞായറൊക്കെ ലോക്ക്ഡൗണും കാര്യങ്ങളും അല്ലേ. അപ്പോൾ അത് കാരണം നമുക്ക് അതിൻ്റെ ആ റിപ്പോർട്ട് കിട്ടാൻ ലേറ്റായി. അപ്പോൾ ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നമുക്ക് പിന്നീട് അതിൻ്റെ ആ ഒരു മെഡിക്കൽ വശങ്ങളും കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ നമ്മളിപ്പോൾ യൂട്യൂബിൽ പറയുമ്പോൾ അതിൻ്റെ അവർ കൃത്യമായിട്ട് പറയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഡോക്ടേഴ്സിനെ കുറേ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അതുപോയിട്ട് നമ്മുടെ ഏവിയറിയിലെ ഉള്ള പ്രിക്കോഷണറി മെഷേഴ്സ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ശരിക്കും ആ വീഡിയോ ഒന്ന് ലേറ്റായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പപ്പുവിൻ്റെ മെയിനായിട്ടുള്ള ആ ഒരു മരണ കാരണം, അപ്പോൾ ആ അസുഖത്തിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും, അപ്പോൾ അത് വരാണ്ട് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, ഈ കാര്യങ്ങളെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പപ്പുവിന് ശരിക്കും സംഭവിച്ചത്, നമ്മൾ ആ ചത്തു എന്ന് പറഞ്ഞിട്ടുന്നതിൻ്റെ അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടതിന് ഒരു 3 ദിവസം മുമ്പ്, അതിൻ്റെ തലേ ദിവസം അതുവരേക്കും വലിയ കുഴപ്പമില്ലാണ്ട് ആൾ ആക്റ്റീവായിരുന്നു. എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് സ്ട്രെസ്ഡ് ആയിരുന്നു. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കൂടെ കുറച്ചൊരു 3-4 ആഴ്ച മുമ്പൊക്കെ കുറച്ച് വേറെയും 2-3 ടൈംഡ് ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ അവൻ്റെ അടുത്ത കൂട്ടിലും അവിടെ എവിടെയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഭയങ്കര ആക്റ്റീവും കളിയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് ഇവരെ മാറ്റിയപ്പോഴത്തേക്ക് ഇത് ഒറ്റയ്ക്കായി, ഇത്തിരി സ്ട്രെസ്ഡായി. അതിനോടൊപ്പം തന്നെ ഈ മോൾട്ടിങ്ങും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മോൾട്ടിങ്ങിലിരിക്കുന്ന ബേർഡ്സ് കുറച്ചുകൂടെ സ്ട്രെസ്ഡ് ആവും. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ഈ തൂവലൊക്കെ പോകുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഇത്തിരി ഒന്ന് സ്ട്രെസ്ഡ് ആയിട്ടാണ് ആളിരുന്നത്. പക്ഷേ അപ്പം നമ്മൾ എപ്പോഴും ഉള്ളതുപോലെ തന്നെ മിക്കവാറും ഞാൻ എപ്പോഴും പറയുന്നതാണ്, എന്നെക്കാളും കൂടുതൽ അടുപ്പം പപ്പയായിട്ടൊക്കെയാണ്. ഇപ്പോൾ പപ്പയാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ പോകുമ്പോഴത്തേക്കും പപ്പയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അതുപോലെ ഇങ്ങനെ വന്നിങ്ങനെ തല ഇങ്ങനെ നമ്മൾ തടവാൻ വേണ്ടിയിട്ടൊക്കെ വന്നിങ്ങനെ ഇരുന്ന് തരും. അങ്ങനെയൊക്കെ വന്നിട്ട് ഭയങ്കര ഇതാണ്. പക്ഷേ എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇങ്ങനെ തടവാൻ വന്നിരുന്ന് തരും കേട്ടോ. ഇങ്ങനെ ഓടി വന്നിങ്ങനെ തല ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോസിലേക്ക് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ തല ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ തടവി കൊടുക്കണം. ആ രീതിയിലൊക്കെ വന്നിരുന്ന് തരും. അപ്പോൾ അന്ന് രാവിലെ നമ്മൾ ബാക്കിയുള്ള ബേർഡ്സിനൊക്കെ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഇവനും വന്ന് ഫീഡ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫീഡ് കൊടുക്കും. അപ്പോൾ അന്ന് ഒരു 2-3 സിറിഞ്ചൊക്കെ വാങ്ങി, കുഴപ്പമില്ലായിരുന്നു രാവിലെ. പക്ഷേ ഉച്ചയ്ക്ക് അവന് ഇതുപോലെ ഫീഡ് ചോദിച്ചു. അപ്പോൾ കുറച്ച് ഫീഡ് കൊടുത്തു. ഫീഡ് കഴിച്ചിട്ട് അവൻ തന്നെ പെർച്ചിൽ കയറിയിരുന്നതിന് ശേഷം സ്വന്തമായിട്ട് വോമിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്താ കാര്യം നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ വിചാരിച്ച് ചിലപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള അതിന് കൂടുതലായിട്ട് എന്തെങ്കിലും ഉള്ളിൽ പോയതോ അങ്ങനെ എന്തെങ്കിലും ആവാം എന്ന് വിചാരിച്ചു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോഴത്തേക്കും അവൻ്റെ മൂക്കിൽ നിന്ന് കുറച്ച് എന്താ പറയുക, ഒരു ഡിസ്ചാർജ്, നമ്മുടെ ഈ ജലദോഷത്തിനൊക്കെ വരും മൂക്കളൊക്കെ വരത്തില്ല, അതുപോലെ തന്നെ മൂക്കിൽ നിന്ന് ചെറിയ രീതിയിൽ ഡിസ്ചാർജസ് വരാൻ തുടങ്ങി. ഇങ്ങനെ ചെറിയ രീതിയിൽ അത് നമ്മൾ മൈന്യൂട്ടായിട്ട് ഒബ്സർവ് ചെയ്താലേ കാണാൻ പറ്റുള്ളൂ. ആ രീതിയിലായിരുന്നു. എന്നിട്ടും ബേർഡ് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ കണ്ടപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നമുക്ക് പരിചയമുള്ളൊരു ഡോക്ടർ, സൂവിലെ തന്നെ വെറ്റിനറി ഡോക്ടറാണ്. പുള്ളിക്കാരൻ ഈ എക്സോട്ടിക് ബേർഡ്സിലൊക്കെ ഇത്തിരി സ്പെഷ്യലൈസ്ഡ് ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. നമ്മളന്ന് രാത്രി അതിൻ്റെ ഡ്രോപ്പിങ്സും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തു ശരിക്കും. പക്ഷേ അതിലൊന്നും കണ്ടുപിടിച്ചില്ല. പക്ഷേ എന്നാലും ഇവനിങ്ങനെ ഒന്ന് വയ്യാണ്ടായപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻ ആണെന്ന് തോന്നി. അപ്പോൾ എന്തായാലും ഡോക്ടർ അന്ന് ഇവന് നല്ല ഫീവർ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഫീവർ നോക്കിയപ്പോൾ ഏകദേശം 105 ഡിഗ്രിയോളം ഫീവർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി. പിന്നെ അല്ലാണ്ട് അതിൻ്റെ ഡ്രോപ്പിങ്സ് ടെസ്റ്റ് ചെയ്ത് വേറെ ഒന്നും കണ്ടില്ല. എന്തായാലും ഒരു ആൻറ്റിബയോട്ടിക്സും അതെല്ലാം കൂടെ ആയിട്ടൊന്ന് തന്നു. അപ്പോൾ നമ്മളതിനെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നു. ഹാൻഡ് ഫീഡിങ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അടുത്ത ദിവസങ്ങളിലേക്ക് ഇത് കൂടുതലായിട്ടൊന്ന് വീക്കായി. തല ഒരു സൈഡിലേക്ക് എപ്പോഴും വെച്ചിട്ടിരിക്കും, ആ രീതിയിലായി. അപ്പോൾ അതാണ് ആ ദിവസങ്ങളിലൊന്നും നമുക്ക് ഈ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തത്. എങ്ങനെ വെച്ചാൽ നമുക്ക് ഈ ബേർഡ്സൊക്കെ ഈ ലൈഫ് സ്റ്റോക്ക് വളർത്തുമ്പോൾ എപ്പോഴും സംഭവിക്കുന്നതാണ്. അതിപ്പോൾ ഏതായാലും നമുക്ക് ഈ പാരറ്റ്സ് എന്നല്ല, ഏത് സാധനമായാലും ഇതിനകത്ത് ഈ ചാവുന്നതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് നമ്മുടെ ഇടയ്ക്ക് സ്ഥിരം അതൊക്കെ സംഭവിക്കുന്നത് നമ്മളെപ്പോഴും കാണുന്നതാണ്. പക്ഷേ നമ്മളുമായിട്ട് ഭയങ്കരമായിട്ട് അടുപ്പം ഉണ്ടായിരിക്കുന്ന
ഒരിത് പോകുമ്പോഴാണ് നമുക്ക് ശരിക്കും അതിലൊരു വിഷമവും കാര്യങ്ങളും വരും. അതും പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലിരുന്ന് തന്നെ അതിങ്ങനെ അതിൻ്റെ ലാസ്റ്റ് നിമിഷങ്ങൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നും. അപ്പോൾ അതാണ് ഒരു പ്രശ്നം. എനിവേ, അപ്പോൾ നമ്മൾ ഇത് പിന്നീട് ഓരോ ദിവസം വീക്കാവാൻ തുടങ്ങി. അടുത്തൊരു മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്ക്, അതായത് ഈ ഒരു വൊമിറ്റ് ചെയ്ത് അതിൻ്റെ അടുത്ത് 3-ാമത്തെ ദിവസമായപ്പം തന്നെ ആൾ ഭയങ്കരമായിട്ട് വീക്കായി. അന്ന് രാവിലെ നമ്മൾ ഭയങ്കര ക്ഷീണിക്കുന്നതുകൊണ്ട് നമ്മൾ കരിക്കും വെള്ളമൊക്കെ നേർപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ബട്ട് അതൊന്നും എന്താ പറയുക, അവൻ ആക്റ്റീവായില്ല. അത് കാരണമുള്ള ഡെവലപ്മെൻറ്റ്സ് ഒന്നും കാണിച്ചില്ല. പക്ഷേ ഫുഡെല്ലാം ദഹിച്ച് പോകുന്നുണ്ട്, കാഷ്ടമൊക്കെ നല്ലതുപോലെ പോകുന്നുണ്ട്. നമ്മൾ ഹാൻഡ് ഫീഡിങ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഫുഡെല്ലാം ദഹിച്ച് പോകുന്നുണ്ട്. പക്ഷേ അന്ന് രാവിലെ കുറച്ച് നേരമായപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരുന്നു. നമ്മളെടുത്ത് കുറേ നേരം ഞാൻ കയ്യിലൊക്കെ എടുത്ത് വെച്ചിരുന്നു. നമ്മൾ അപ്പോഴും അവൻ ലാസ്റ്റ് ഇങ്ങനെ പപ്പു എന്ന് വിളിച്ചു സ്വന്തമായിട്ടേ, ഇങ്ങനെ വളരെ ചെറിയൊരു വോയിസിൽ ഇങ്ങനെ പപ്പു എന്ന് പറഞ്ഞു. എന്നിട്ട് ആൾ കയ്യിരുന്ന് അങ്ങ് പോയി. ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് പിടച്ച് അങ്ങ് പോയി. അപ്പോൾ പിന്നെ നമ്മൾ ആ ഫോട്ടോ ഇട്ടുന്നപ്പോൾ അതിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ചുണ്ടിൽ എന്താണ് ഇങ്ങനെ ഈ ഹാൻഡ് ഫീഡ് കാണുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ ശരിക്കും അവനെ ഫീഡ് ചെയ്തതായിരുന്നു. ഫീഡ് ചെയ്തതിന് ശേഷം നമ്മൾ കൂട്ടിൽ വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവൻ പിന്നെ പോയത്. അപ്പോൾ ആ പോയെന്ന സമയത്ത് ഇത് കിടന്ന് കുറച്ചൊന്ന് പിടച്ച് ഇതൊക്കെ ആവുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഉള്ളിലുണ്ടായിരുന്ന ഈ ഹാൻഡ് ഫീഡിങ്ങൊക്കെ പുറത്തേക്ക്, ആ ഫോർമുല പുറത്തേക്ക് വന്നാണ് അതിൻ്റെ ചുണ്ടിലൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ എനിവേ അതിനുശേഷം നമ്മൾ പിന്നെ അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഞാൻ കൂടെ നിന്നിട്ടാണ് ഡോക്ടർ ചെയ്തത്. അപ്പോൾ നമ്മൾ ചെയ്ത സമയത്ത് എനിക്ക് അതിൻ്റെ ആസ്പിറേഷൻ്റെ സിംറ്റംസും കാര്യങ്ങളൊന്നും കണ്ടില്ല. ആസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹാൻഡ് ഫീഡൊക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ വെള്ളം എന്തെങ്കിലും കുടിക്കുന്ന സമയത്ത് ഇവരുടെ ലങ്സിനകത്തേക്ക് പോവുകയാണെങ്കിൽ അതിനെയാണ് ആസ്പിറേഷൻ എന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ള സിംറ്റംസും കാര്യങ്ങളൊന്നും കണ്ടില്ല. പക്ഷേ ന്യൂമോണിക് ആയിരുന്നു, നമ്മുടെ ലങ്സിന് ശരിക്കും ന്യൂമോണിയ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ടല്ല. അപ്പോൾ ഡോക്ടറിൻ്റെ ഒരു കൺക്ലൂഷൻ ചിലപ്പോൾ ആസ്പിറേഷൻ കാരണം ന്യൂമോണിയ സംഭവിച്ചതാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അസുഖത്തിൻ്റെ ഇതാവാം. എന്നിട്ട് നമുക്ക് നോക്കിയപ്പോൾ ഇൻറ്റേർണൽ ഓർഗൻസിലെ ലിവറൊക്കെ ഇത്തിരി ഡാമേജ്ഡ് ആയിരുന്നു, കുറച്ചൊന്ന് വീങ്ങിയിരിപ്പുണ്ടായിരുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിന് നമ്മൾ ഓട്ടോപ്സിക്ക് അന്നത്തെ ഇതിന് ടെസ്റ്റ് ചെയ്യാനെടുത്തു. എന്നിട്ട് ശരിക്കും 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിൻ്റെ സൈറ്റോളജിയുടെ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ട്രിവാൻഡ്രം വെറ്റിനറി ഒരു PMGയിൽ തന്നെ ഒരു വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടുത്തെ പാത്തോളജി ലാബിലാണ് ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ശരിക്കും അവിടുത്തെ ടെസ്റ്റിൽ നമുക്ക് ഇതിനെ കൾച്ചർ ചെയ്തിട്ടുള്ള ടെസ്റ്റ് RT-PCR അല്ല, PCR ടെസ്റ്റ്. അതായത് PCR ടെസ്റ്റിലൂടെയൊക്കെയാണ് നമുക്ക് പല അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുക. അതിനുള്ള ഫെസിലിറ്റീസ് ഒന്നുമില്ല. അവിടെ ഉള്ള ഫെസിലിറ്റീസ് വെച്ചിട്ടാണ് അവർ ശരിക്കും നമുക്കിപ്പോൾ റിപ്പോർട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ക്ലെമീഡിയ സിറ്റാസി എന്ന് പറഞ്ഞിട്ട് ഒരു രോഗമാണ്, ഒരു ബാക്ടീരിയൽ ഡിസീസാണ്. ഇത് കാരണമാണ് പപ്പുവിന് ഈ ഒരു പ്രശ്നം വന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ ഡിസീസ് ഏതെങ്കിലും രീതിയിൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ സംഭവിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ നമ്മൾ ഒത്തിരി ഏവിയറീസൊക്കെ വിസിറ്റ് ചെയ്യുന്നതാണ്, പല ആൾക്കാരെയും കാണുന്നതാണ്, എവിടെന്നെങ്കിലുമൊക്കെ ബേഡ്സിനെയൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ബേഡ്സ് ഇതിൻ്റെ കാരിയർ ആയിരുന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ചിലപ്പോൾ പപ്പുവിൻ്റെ അടുത്ത് വന്ന ഏതെങ്കിലും ബേഡ്സിലും കാരിയർ ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന PGNs ഒക്കെ നമ്മുടെ ഏവിയറീസിൻ്റെ അടുത്തേക്കൊക്കെ വരാറുണ്ട്, അതിൽ നിന്ന് വന്നിട്ടുണ്ടാകും. എനിവേ ഇത് സ്ഥിരം ചിലയിടത്ത് കാണുന്ന അസുഖങ്ങൾ തന്നെയാണ്, ഒരു ലൈഫ് സ്റ്റോക്കിനിടയിൽ കാണുന്ന ഒരു അസുഖം തന്നെയാണ് സിറ്റാക്കോസിസ്. അല്ല, ഈ പറഞ്ഞത് ക്ലെമീഡിയോസിസ് അല്ലെങ്കിൽ സിറ്റാക്കോസിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖം, അല്ലെങ്കിൽ പാരറ്റ് ഫീവർ എന്നൊക്കെ പറയാറുണ്ട്. ഇത് മനുഷ്യർക്കും വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവരിൽ നിന്ന് തന്നെയാണ്, അതായത് സൂനോട്ടിക് ഡിസീസാണ്. ഈ ജന്തുക്കളിൽ നിന്ന് അല്ലെങ്കിൽ ആനിമൽസിൽ നിന്നോ ബേഡ്സിൽ നിന്നോ മനുഷ്യർക്ക് വരാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. അതായത് ഒരു റെസ്പിറേറ്ററി അസുഖമായിട്ടാണ്, നമുക്ക് മെയിനായിട്ട് ലങ്സിനെ ബാധിക്കുന്ന ഒരു അസുഖമായിട്ടാണ് കാണിക്കുക. അപ്പോൾ പപ്പുവിൻ്റെ കേസിൽ ശരിക്കും ഈ ഒരു അസുഖമായിരുന്നു. നമുക്കത് പിന്നീട് ശരിക്കും PCR ടെസ്റ്റ് അല്ല, സൈറ്റോളജിയിൽ അവർ നോക്കുമ്പോഴത്തേക്കും വേറെ ഇതിന് പ്രസൻസ് ഉണ്ടെങ്കിൽ അതിന് എതിരായിട്ടുള്ള ആൻറ്റിബോഡീസ് ശരീരത്തിനുണ്ടാവും, അല്ലെങ്കിൽ ഈ WBC പോലുള്ള രക്താണുക്കൾ അതിൻ്റെയൊക്കെ പ്രസൻസിൽ നമുക്ക് മാക്രോഫേസ് എന്നൊക്കെ പറയാം, അതിൻ്റെയൊക്കെ പ്രസൻസ് നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത് ഇതിനെതിരായിട്ടുള്ള രീതിയിലാണ് നമുക്കതിൽ കണ്ടെത്താൻ പറ്റിയത്. അപ്പോൾ അതിലൂടെ നമുക്കിപ്പോൾ കിട്ടിയൊരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഈ ക്ലെമീഡിയയുടെ അല്ലെങ്കിൽ ക്ലെമീഡിയ സിറ്റാസി എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാക്ടീരിയയുടെ പ്രസൻസ് ആയിരുന്നു. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് പപ്പുവിൻ്റെ കേസിൽ നമുക്ക് പപ്പുവിൻ്റെ എന്നല്ല, ഈ അസുഖങ്ങൾ കാണിക്കുന്ന മിക്കവാറും കേസുകളിലും ബേഡ്സ് സിംറ്റംസ് കാണിക്കത്തില്ല. പെട്ടെന്ന് അതുവരേക്കും അവർ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും, അതായത് ഈ അസുഖത്തിനെ മാസ്ക് ചെയ്യും.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. ചില ബേഡ്സിനാണെങ്കിൽ നമുക്ക് ആഫ്രിക്കൻ ലവ് ബേഡ്സ് അങ്ങനെയുള്ളതിനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് ഐ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് കാണിക്കാറുണ്ട്. ഈ സിറ്റാസി അസുഖം വരുമ്പോൾ അല്ലെങ്കിൽ സിറ്റാക്കോസിസ് വരുന്ന സമയത്ത് മെയിനായിട്ട് റെസ്പിറേറ്ററി ഇൻഫെക്ഷനും അതുപോലെ തന്നെ ഐ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ മിക്കവാറും കേസുകളിൽ 2 കണ്ണിലും വരത്തില്ല, അതിൻ്റെ ഒരു കണ്ണിലായിരിക്കും വരുന്നത്. അതായത് ഒരു സൈഡിലേക്ക് മാത്രം ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ അതിനോട് അനുബന്ധിച്ച് വരുന്നതാവാം മിക്കവാറും കേസുകൾ. ഇത് എപ്പോഴും അല്ല, മിക്കവാറും കേസുകളിലും അതിൽ വൺ ഐഡ് പാരറ്റ് ഡിസീസ് എന്നൊക്കെ നമ്മൾ കോമൺ ആയിട്ട് പറയാറുണ്ട്. അത് ഈ സിറ്റക്കോസിസിനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖം ചിലപ്പോൾ അതിൻ്റെ ഒരു കണ്ണിലേക്ക് മാത്രം ഇൻഫെക്ഷൻ മാതിരിയൊക്കെ ബാധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഈ അസുഖം കാണാറുണ്ട് കേട്ടോ. പിന്നെ അവരുടെ ഈ ലൂസ് മോഷൻ ഉണ്ടാവാം. പപ്പുവിന് പക്ഷേ ഈ ലൂസ് മോഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത് ഓരോന്നിലും ഓരോ രീതിയിലുള്ള ഇതായിരിക്കും കാണിക്കുക. നമുക്ക് തിരിച്ചറിയാൻ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പോൾ ഇന്ന് നമ്മൾ ഡോക്ടറുടെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് അറിയാൻ പറ്റിയത്. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒന്നുകിൽ റാൻഡമായിട്ട് ബേഡ്സിൻ്റെ സാമ്പിൾസ് എടുക്കുക, അവരുടെ മെയിനായിട്ട് ഡ്രോപ്പിങ്സ് അല്ലെങ്കിൽ അവരുടെ ടീയർ കണ്ണിൽ നിന്ന് വരുന്ന ഇത് അങ്ങനെയുള്ള ഏതെങ്കിലും അവരുടെ മേത്തുനിന്നുള്ള സെക്രീഷൻസ് അങ്ങനെ എന്തെങ്കിലും എടുത്തതിന് ശേഷം നമുക്കിതിനെ PCR ടെസ്റ്റിലൂടെ നമുക്ക് ശരിക്കും കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇത് എറണാകുളം കളമശ്ശേരിയിൽ ഇപ്പോൾ ഞാൻ ഇന്നൊരു പുള്ളിക്കാരനോട് സംസാരിച്ചു, അതേ അവിടെ ഫെസിലിറ്റി ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി ടെസ്റ്റുകൾ ചെയ്യാം. ഇപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഇതിന് ഒരു പ്രൊഫൈലാറ്റിക് മെഷർ, അതായത് സിംറ്റംസ് നമുക്ക് വേറെ ഏതെങ്കിലും ബേഡ്സിന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. പക്ഷേ നമുക്കിപ്പം വേറെ ഒന്നിനും സിംറ്റംസ് കാണിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ പപ്പുവിൻ്റെ ഒരു തനി കൂടാണ്. അപ്പോൾ അതിൽ നിന്ന് മറ്റു കൂടുകളൊക്കെ മാറിയായിരിക്കുന്നത്. അപ്പോൾ അത് കാരണം എന്തായാലും വേറൊന്നിനും വന്നിട്ടില്ല എന്നാണ് നമുക്കൊരു കൺക്ലൂഷൻ. എന്ന് പറഞ്ഞാൽ ഇനി എന്തായാലും നമുക്കൊരു പൂൾ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്, അതായത് എല്ലാ ബേഡ്സിനെയും കൂടെ അതിലൊരു ഇത്ര പെർസെൻറ്റേജ് എന്ന് കണക്കാക്കി നമ്മൾ അവരുടെ ഡ്രോപ്പിങ്സ് കളക്ട് ചെയ്ത് ഇതിനെല്ലാം പൂൾ ചെയ്തതിന് ശേഷം അതിനെ ഒരുമിച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഇൻ കേസ് ഈ ക്ലമീഡിയയുടെ ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബേഡ്സിനെ ശരിക്കും അസുഖം ഉണ്ടെന്നുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മൾ ശരിക്കും ഒരു പ്രൊഫൈലാറ്റിക് മെഷറാണ്. അതായത് ഇപ്പം നമുക്ക് ഈ എലിപ്പനിയൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോക്സിസൈക്ലിൻ കഴിക്കാറുണ്ട് ഈ വെള്ളപ്പൊക്കം വരുന്ന സമയത്ത്. അതുപോലെ തന്നെയാണ് നമ്മൾ ശരിക്കും ഇവർക്ക് ഡോക്സിസൈക്ലിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു 14 ദിവസം നമ്മൾ മെഗാഡോക്സ് എന്ന് പറഞ്ഞിട്ടൊരു മെഡിസിൻ, അപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. മിക്കവാറും നമുക്ക് ഒത്തിരി അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ബ്രോഡ് സ്പെക്ട്രം ആൻറ്റിബയോട്ടിക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇപ്പം നമ്മൾ ഏവിയറിയിൽ, അതായത് നമുക്ക് ഈ പപ്പുവിൻ്റെ കേസിൽ ഇത് കാണിച്ചതുകൊണ്ട് നമുക്ക് എന്തായാലും ബാക്കിയുള്ളതിനെ ഒന്ന് ട്രീറ്റ് ചെയ്യണം. അപ്പോൾ അത് കാരണം നമ്മുടെ ഏവിയറിയിലുള്ള ബേഡ്സിനെ ഇപ്പം നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു 14 ദിവസത്തേക്ക് ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിനിടയ്ക്ക് തന്നെ ചിലപ്പോൾ ഈ പൂൾ ടെസ്റ്റ് അത് നമ്മൾ ചെയ്യുന്നുണ്ടാവും. ചെയ്തിട്ട് നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം ഇത് ചില ബേഡ്സിനൊക്കെ ഇത് പുറത്തേ കാണിക്കത്തില്ല, ബട്ട് ദേ വിൽ ബി കരിയേഴ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് അസുഖം ഒരിക്കലും കാണിക്കത്തില്ല, അവർ ഇതിൻ്റെ കാരിയറായിട്ട് അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ആരായാലും ബേഡ്സിനെ കൊണ്ടുവരുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ വേറൊരു ഏവിയറിയിലോ അല്ലെങ്കിൽ വേറെ ഷോപ്പുകളിലോ അവിടെ എവിടെയൊക്കെ പോയിട്ട് വരുന്നതിനകത്ത്, അതായത് വേറെ ബേഡ്സുമായിട്ട് അല്ലെങ്കിൽ വൈൽഡ് ബേഡ്സുമായിട്ട് കോൺടാക്റ്റ് വന്നിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നേരിട്ട് ഏവിയറിയിലേക്ക് പ്രവേശിക്കാണ്ടിരിക്കുക. കഴിയുന്നതും പുറത്തുള്ള ആൾക്കാരെ നമ്മുടെ ബേഡ്സിൻ്റെ അടുത്തേക്ക് വിടാണ്ടിരിക്കുക, കോൺടാക്റ്റ് ഇല്ലാണ്ടിരിക്കുക. പിന്നെ പുറത്തുനിന്നുള്ള ബേഡ്സ് കൊണ്ടുവരുമ്പോൾ നിർബന്ധമായിട്ടും ക്വാറൻറ്റൈൻ പ്രൊസീജിയർ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ഓമനിച്ച് വളർത്തുന്ന കിളികൾ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നത്. നമ്മളിപ്പോൾ അല്ലാണ്ട് ബ്രീഡിങ്ങിനൊക്കെ ഇട്ടിരിക്കുന്നതൊക്കെ ചിലപ്പോൾ ഇതൊക്കെ സ്ഥിരം നമുക്ക് സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ ഈ ബ്രീഡിങ്ങിലിരിക്കുമ്പോൾ എഗ്ഗിലിരുന്ന് ചാവുന്നത് ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ നമുക്ക് സ്ഥിരം ഒത്തിരി കിളികളൊക്കെ വളർത്തുമ്പോൾ അതൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ അതിലൊന്നും നമുക്ക് ഇത്രയധികം ഒരു ബുദ്ധിമുട്ട് തോന്നത്തില്ല. നമ്മളുമായിട്ട് ഭയങ്കരമായിട്ട് ഇണങ്ങി നമ്മളെ വിളിച്ച് നമ്മളെ കാണുമ്പോൾ സംസാരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ പോകുമ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ ഇടയിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ പൂൾ ടെസ്റ്റിങ്ങിൻ്റെയൊക്കെ ഓപ്ഷൻസ് നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങളുടെ സ്ഥലങ്ങളിൽ എവിടെയാണോ, നിങ്ങളുടെ ജില്ല എവിടെയാണോ അവിടെ എവിടെയെങ്കിലും ഇതിൻ്റെയൊക്കെ ടെസ്റ്റിംഗ് ഫെസിലിറ്റി ഉണ്ടോ, ഈ കാര്യങ്ങളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിത് പറഞ്ഞതുപോലെ ഈ ഇടയ്ക്ക് ഒരു റെഗുലർ ഇൻ്റർവെൽസിൽ നമ്മുടെ ഏവിയറിയിലെ കുറേ കിളികളുടെ ഡ്രോപ്പിങ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അതിനെ ഒന്ന് പൂള് ചെയ്യുക. അതായത് ഇതിനെ ഒരുമിച്ചാക്കിയതിന് ശേഷം അതിന് നമ്മൾ ടെസ്റ്റിങ്ങിന് അയക്കുക. അപ്പോൾ ടെസ്റ്റിങ്ങിന് അയക്കുമ്പോൾ ഇൻ കേസ് ഇതിനകത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻ, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ സിറ്റാസി മാത്രമല്ല, സിറ്റാക്കോസിൻ്റെ ഇൻഫെക്ഷൻ മാത്രമല്ല, വേറെയും പല ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റോക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇൻഫെക്ഷൻസൊക്കെ വരുന്നോ എന്നുള്ള കാര്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്ക്രീനിങ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ
ശരിക്കും ഇതുവരേക്കും അങ്ങനെ ഒരു പരിപാടി ഞാൻ ചെയ്യുന്നില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ കിളികളെയൊക്കെ ഒബ്സർവ് ചെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് നമുക്ക് ഇപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു അസുഖം ഉണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ അത് മാസ്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് അവർ ഭയങ്കര ഹെൽത്തി ആയിട്ട് ബിഹേവ് ചെയ്യും. അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ, അതായത് നമുക്കതിന് മരുന്ന് കൊടുത്ത് രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരു സ്റ്റേജിലായിരിക്കും ഈ അസുഖം പുറത്തേക്ക് കാണിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കതിന് പിന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സ്ക്രീനിങ് പ്രൊസീജിയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് ഇത്തിരി ചിലവുള്ള കാര്യമാണ്, പക്ഷേ നമുക്ക് അതിനെക്കാട്ടും കൂടിയ വിലയുള്ള പക്ഷികളൊക്കെ ആയിരിക്കും നമ്മളെല്ലാം വളർത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രീൻ ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ എനിവേ ഇങ്ങനെയുള്ള ഈ ഒരു പ്രിക്കോഷണറി മെഷേഴ്സ് എടുക്കുക. പിന്നെ ഇത് മനുഷ്യരിലേക്കും വരാൻ സാധ്യതയുള്ള അസുഖമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ അതുകൊണ്ടെന്ന് തന്നെ മാത്രമല്ല, നമ്മളല്ലെങ്കിൽ തന്നെ ഈ കിളികളുടെ അടുത്തേക്കും കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് ഇവരായിട്ട് ഇടപഴകുന്ന സമയത്ത് നമ്മൾ കഴിയുന്നത് മാസ്ക് ഉപയോഗിക്കുക. അപ്പോൾ അത് ഇന്ന് ഡോക്ടറോട് സംസാരിച്ചപ്പോൾ നമുക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്. കാരണം ഈ ബേഡ്സിൻ്റെ കേസിൽ നമുക്ക് ഇങ്ങനെയുള്ള അസുഖം മാത്രമല്ല, അല്ലാണ്ട് ചിലപ്പോൾ ഇവരുടെ മേത്ത് നിന്നൊക്കെ ഇവർക്ക് ഈ ഫെദറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഫെദറിൻ്റെ ഒരു നോഡ്യൂളുണ്ട്. ആ നോഡ്യൂൾ ഇങ്ങനെ പൊട്ടിയിട്ടാണ് ഫെദർ പുറത്തേക്ക് വരുന്ന സമയത്ത് തന്നെ ഒത്തിരി പൊടിയൊക്കെ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അലർജി ഇല്ലാത്ത ആൾക്കാർക്കും ഭാവിയിൽ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ റെസ്പിറേറ്ററിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കേസാണ് ഈ എവികൾച്ചർ എന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് പണ്ട് തൊട്ടേ ഈ അലർജി ഉള്ളതുകൊണ്ട് നേരത്തെ തന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും നമ്മൾ പോകുമ്പോഴത്തേക്കും എപ്പോഴും ഈ മാസ്കും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പ്രിക്കോഷണറി മെഷേഴ്സ് ഒന്ന് എടുക്കുക. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ എന്തായാലും ഒത്തിരി പേര് നമ്മളെ അടുത്ത് ഈ പറഞ്ഞ് ഈ പപ്പുവിൻ്റെ കാര്യം ഒന്ന് പറയണം, അതെന്താ പറ്റിയതെന്ന് അറിയണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിറയെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോയിലൂടെ നമ്മുടെ കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇട്ട 2-3 വീഡിയോസ്, അതിലൊന്നും ഞാൻ ചുമ്മാ അതൊക്കെ എടുത്തിട്ടാണ് കേട്ടോ. ആ വീഡിയോസിൻ്റെ അടിയിലെല്ലാം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ അതിനകത്ത് പറയാൻ. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഏതെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിതിൽ എന്തെങ്കിലും വിട്ടുപോയ കാര്യങ്ങളാണെങ്കിൽ അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ടാവും. ഇപ്പോൾ അല്ലെങ്കിൽ ആ കമൻറ്റിന് നമുക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ആ കമൻറ്റിലൂടെ തന്നെ പറയാൻ ശ്രമിക്കാം.